ഏവർക്കും കഥാപുസ്തകത്തിലേക്ക് സ്വാഗതം പ്രകൃതി സംരക്ഷണം എന്നത് ഒരു വിശ്വാസമാണ് മതമാണ് ഒരു കാടിനോട് പ്രേമത്തിൽപ്പെട്ടാൽ പിന്നെ മോചനമില്ല എന്ന് തെളിയിച്ച എഴുത്തുകാരിയാണ് സുഗതകുമാരി അമ്മ പ്രകൃതി സ്നേഹം അത് ഗാഠമായ ഒരു ആശ്ലേഷത്തിൽ നമ്മെ ലയിപ്പിച്ചു കളയും അത്തരത്തിലുള്ള അമ്മയുടെ ലേഖനങ്ങളിൽ ഒന്നാണ് ഇന്ന് കഥാപുസ്തകത്തിൽ കാവു തീണ്ടല്ലേ കുടിവെള്ളം മുട്ടും പണ്ടു പണ്ടൊരു തറവാടിൻ്റെ കിഴക്കേ മൂലയിൽ ഒരു കാവുണ്ടായിരുന്നു കുട്ടിക്കാലത്തിൻ്റെ തിമിർപ്പിൽ ഇടയ്ക്കിടെ മുത്തശ്ശിയുടെ ശബ്ദം കടന്നു വരും കാവു തീണ്ടല്ലേ മക്കളെ എന്താ തീണ്ടിയാൽ ഞങ്ങളുടെ അവിശ്വാസം വിളിച്ചു ചോദിക്കും കാവ് മുടിഞ്ഞാലേ കിണറു വറ്റും മുത്തശ്ശി പേടിപ്പിക്കും കാവിൽ പാമ്പുകളുണ്ട് ദൈവങ്ങളുമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം നാഗരാജാവും നാഗയക്ഷയും ഉണ്ട് കുഞ്ഞിക്കണ്ണുകൾക്ക് ദേവതകളെ നേരിൽ കാണാനാകും പിന്നെയുമുണ്ട് കാവിനുള്ളിൽ ഏറെ പേർ നോക്കി നോക്കിയിരുന്ന ചോര വലിച്ചു കുടിക്കുന്ന തടിയനോന്തും പവിഴം പോലെ ചുവന്ന വാലുള്ള അരണയും മണുത്തു കുമ്പിട്ട് തിരക്കിട്ട് നടക്കുന്ന കുറുമ്പൻ കീരിയും നാലഞ്ച് കൂട്ടം തവളകളും തറയിൽ പതിങ്ങിരിക്കുന്ന കല്ലൻ തവളയും മരത്തടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അതേ നിറമുള്ള മരത്തവളയും നനവുള്ളിടത്ത് കണ്ണും മേടിച്ചിരിക്കുന്ന മാക്കാൻ തവളയും ഉണ്ടവിടെ ശ്രീയെന്ന് ചുറ്റി ചുറ്റി എഴുതി ഇഴയുന്ന ഒച്ചുകൾ ചുമലിലെ വീടും ചുമന്നും എല്ലേ നീങ്ങും തറയിൽ കട്ടുറുമ്പുണ്ട് കടിയനുറുമ്പുണ്ട് ചോനനുറുമ്പും കരിയുറുമ്പുമുണ്ട് ചിതൽപ്പുറ്റുകളും ഞാഞ്ഞൂലും നമ്പൂരിയട്ടയും മൺചിലന്തിയുമുണ്ട് മേലേക്ക് നോക്കിയാലോ ഇലകൾ കൊട്ടിത്തയ്ച്ച നീറിൻ കൂടുകളുണ്ട് തേനീച്ചയുടെ കരിമുള്ളൻ ചക്ക പോലെയുള്ള മധുരക്കൂടുണ്ട് തീക്കൊമ്പൻ കടന്നലിൻ്റെ കോപക്കൂടുമുണ്ട് പിന്നെ ആരൊക്കെയാണവിടെ കുരുത്തോല വാലും വെശി പറന്നുപറുന്ന വെള്ളവാലൻ കിളി പൊന്മേനി മങ്കയായ മഞ്ഞക്കിളി ഉറക്കം തൂങ്ങി കുറുകിയിരിക്കുന്ന കാട്ടുപിറാവ് ചില്ലക്കൊമ്പിൽ കരിങ്കുടം പോലെ തൂങ്ങുന്ന മടിയൻ വവ്വാൽ സദാ വഴക്കിട്ട് ചിലയ്ക്കുന്ന മുക്കുറയിട്ട അണ്ണാൻ പെട്ടെന്ന് അവരെ എല്ലാം നിശബ്ദരാക്കിക്കൊണ്ട് ക്രൂര നോട്ടത്തോടെ പറന്നു താഴുന്ന പ്രാപ്പിടിയൻ കൂവിയാലും കൂവിയാലും മതിവരാത്ത കരിങ്കുയിൽ ചുവന്ന കോവൽപ്പഴം അരിഞ്ഞു തിന്നുന്നതിനിടയിൽ നമ്മെ ചരിഞ്ഞു നോക്കുന്ന സുന്ദരി തത്തമ്മ ഉച്ചില്ലയിൽ വെയിലേറ്റിരുന്ന് നീട്ടിച്ചിലയ്ക്കുന്ന ചെമ്പരുന്ത്ന്ത് ചെടിപ്പടർപ്പിനിടയിൽ നിന്ന് നീണ്ടു നീണ്ടുനീണ്ടിറങ്ങി വരുന്ന മഞ്ഞച്ചേര തെറ്റിപ്പൊന്തയിൽ ചുറ്റി വളഞ്ഞ് പത്തി വിടർത്തി കിടക്കുന്ന മൂർഖൻ പാമ്പിൻ പടം ഉച്ചയ്ക്ക് കാവിനുള്ളിൽ ഒരു മുഴക്കം കേൾക്കാം ചിവീടും തേനിച്ചയും കാറ്റും പാമ്പും മൂങ്ങയും വെയിൽ എല്ലാം കൂടി ഒന്നിച്ചുയർത്തുന്ന മന്ദിരമായൊരു സംഘഗാനം പതുക്കെ പതുക്കെ കടലിരുമ്പുന്ന പോലെ ദൂരെ മാവിൻചോട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ആ മുഴക്കത്തിന് കാതോർക്കും കാവിനുള്ളിൽ സദാ ഇരുട്ടാണ് ഉച്ചവയിൽ പൊൻതട്ടുകൾ പോലെ ആ ഇരുട്ടിൽ ചിതറിക്കിടക്കും കറുത്ത ഊഞ്ഞാൽവള്ളിയും മഞ്ഞ മുളങ്കൂട്ടവും കാറ്റിലുലങ്ങി നിൽക്കുന്ന അത്തിയും ഇത്തിയും കാട്ടുമാവും ചമ്പകവും പൊന്നയും ഏഴിലമ്പാലയും ഇലങ്ങിയുമെല്ലാം തിങ്ങി നിൽക്കുന്ന കാവ് അവിടെ പട്ടകളാട്ടി ചിലമ്പനൊച്ചയിൽ അമർത്തിച്ചിരിക്കുന്ന കരിമ്പനയുണ്ട് അതിൻ്റെ ഓലത്തുഞ്ചത്തെല്ലാം തൂക്കണാംകുരുവിക്കൂടുകൾ തൂങ്ങിക്കിടക്കും കാട്ടുമരങ്ങളും വള്ളികളും കാട്ടുമുല്ല പൊന്തയും പാണലും കുന്നിവള്ളിയും മരോട്ടിയും ചെമ്പഴങ്ങൾ തൂക്കുന്ന കോവലും കണ്ണൻ്റെ നിറമുള്ള പൂക്കൾ വിടർത്തുന്ന കായാവും കാട്ടു ചെടി പടർപ്പുകളുമെല്ലാം കൂടി പിണഞ്ഞ് കെട്ടിമറിഞ്ഞ് കറുത്തുമെന്നുന്നു സന്ധ്യയ്ക്ക് കൈകാൽ കഴുകി മുത്തശ്ശി സർപ്പത്തറയിൽ തിരികൊളുത്താൻ വരും പെട്ടെന്ന് ഓർമ്മിച്ച പോലെ അപ്പോൾ കാവിനുള്ളിൽ മിന്നാമിനുങ്ങുകളും നിരക്കി വിളക്കുകൾ കൊളുത്തും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിലാവിലൂടെ ഏതോ പൂമണം ഒലിച്ചെത്തുമ്പോൾ കാറ്റുവന്ന ജനാലയിൽ മുട്ടി രഹസ്യം പറയും പാല പോത്തിരിക്കുന്നു നനഞ്ഞ പുലരിയിൽ കാവിനു പുറത്ത് കറുത്ത മണ്ണിൽ ചിതറിക്കിടക്കുന്ന ഇലങ്ങിപ്പൂക്കൾ ചുവന്നു നീണ്ട ഇത്തിൽപ്പൂക്കൾ കാട്ടുനാരകപ്പൂക്കൾ പൊന്നപ്പൂക്കൾ ഇടയ്ക്കിടെ ഒരു കുഞ്ഞി തൂവൽ കാണാം നീലച്ചതോ പൊട്ടുകളുള്ളതോ ചാമ്പൽ പോലെ നനുത്തിരുണ്ടതോ മാനം നോക്കി അങ്ങ് കിടക്കും ഞങ്ങൾ പറയും അത് പൊന്മാൻ്റെയാണ് ഇത് പുള്ളിക്കുയിലിൻ്റെ മറ്റേത് കുട്ടത്തിയുടെ ചിരിച്ചുകൊണ്ട് പറന്നു താഴുന്നത് അതാ അപ്പൂപ്പൻ താടിയാണ് അതു പറത്തിവിടുന്ന ഒരു വയസ്സന് മരം ഏറെക്കാലം ഞങ്ങൾക്ക് കൂട്ടുകാരനായിരുന്നു ഇളം പച്ച നക്ഷത്ര പൂക്കളുള്ള ഒരു തടിച്ച കരിവള്ളി ആ മരത്തിൽ കൈകോർത്ത് കിടന്നിരുന്നു ചിറകുകൾ മിന്നൽ വേഗത്തിൽ വിഷറിപ്പോലെ ചുഴറ്റി വീശി വായുവിൽ ബാലൻസിൽ തത്തി തിന്ന് ആ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന പോലെ തിളങ്ങുന്ന തേൻകുരുവികൾ താഴെ നിൽക്കുന്ന ഞങ്ങളെ കുഞ്ഞുങ്ങു നോക്കി മഞ്ഞ വട്ടക്കണ്ണുകൾ തുറപ്പിച്ച് എന്ന് സഗൗരവ മൂളി ചോദിക്കുന്ന മൂങ്ങ അവന് എന്ന് ഞങ്ങൾ പേരിട്ടു പരീക്ഷയ്ക്ക് പോകാൻ നല്ല ശകുനം മുഴക്കുന്ന ഉപ്പനും തെങ്ങിൻ വന്നിരുന്ന് കുടവും കുടോം കൊട്ടുന്ന ചുവന്ന തൊപ്പിക്കാരനും രാത്രി കാലങ്ങളിൽ കാവിലൊളിച്ചിരുന്ന ഭീകര ശബ്ദത്തിൽ മരണം വിളിച്ചു പറഞ്ഞ് പേടിപ്പിക്കുന്ന കാലൻ കോഴി പോലും ഞങ്ങൾക്കന്ന് കൂട്ടായിരുന്നു കാവിനപ്പുറത്ത് ഒരു കുളമുണ്ട് അടുക്കള കിണറും വേനലിൽ നെങ്ങുണങ്ങാത്ത കിണറാണ് കുട്ടികൾ കിണറ്റിൽ എത്തി നോക്കിക്കൂടാ നോക്കുന്ന കുട്ടികളുടെ നിഴൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് മറിക്കുന്നൊരു നിഴൽപൂതം കാത്തിരിക്കുന്നുണ്ട് അതിനുള്ളിൽ അതുകൊണ്ട് കിണറുമായി ഞങ്ങൾ അത്ര കളിച്ചില്ല പക്ഷെ കുളം ഞങ്ങൾക്ക് കൂട്ടായി ഇരുണ്ട പച്ച നിറമാണതിന് വെയിൽ തട്ടുന്നിടത്ത് ചരൽ നിറഞ്ഞ് അടിത്തട്ട് തെളിഞ്ഞു കാണാം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു പായുന്ന പരൽമീനുകളുണ്ട് ഉച്ചിയിൽ വെളുത്ത പൊട്ടുകളുള്ള കൊച്ചു മാനത്തുകണ്ണി ഇടയ്ക്കിടെ പൊങ്ങിവന്ന് അനങ്ങാതെ ചിന്തിച്ചു നിൽക്കും മാനം കാണാനാണത്രേ കുളക്കരയിലെ അളകളിൽ കണ്ണുമെഴിച്ചിരുന്ന് നിർത്താതെ ക്രോം ക്രോം ജപിക്കുന്ന പോക്കാശി തവളകളുണ്ട് ചാട്ടുളി പോലെ വെട്ടിപ്പായുന്ന നീർക്കോലിയുമുണ്ട് അതിവേഗം ചുടലുന്ന ചക്രം പോലെ വെള്ളത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന നീർച്ചിലന്തിയുണ്ട് വെയിലുള്ളപ്പോൾ നീർപ്പുല്ലുകളിൽ പാറി വന്നിരിക്കുകയും നീരിൽ തൊട്ടുതൊടാതെ പറന്നു താണു കളിക്കുകയും ചെയ്യുന്ന തിളങ്ങുന്ന ചിറകുകളുള്ള നീർത്തുമ്പികളുമുണ്ട് മടിച്ചു വലിച്ചു കരയിൽ കയറി വെയിൽ കാഞ്ഞിരിക്കുന്ന ഒറ്റക്കണ്ണൻ ആമയുണ്ട് പിന്നെ പേരറിയാത്ത എത്രയോ പേർ കുളക്കരയിലെ കൈതക്കൂട്ടത്തിലും പാമ്പുകളുള്ളത്രേ കൈതത്തുമ്പത്ത് തൂങ്ങിയാടുന്ന കിളിക്കൂടുണ്ട് വീതിയുള്ള ഇലകൾ തുന്നിക്കെട്ടി കൂടുണ്ടാക്കുന്ന തുന്നൽക്കാരൻ കിളി ചെമ്പരുത്തിച്ചെടിയിൽ തിരക്കിട്ട് പണിയിലാണ് ഒരു നീലക്കല്ലെറിയും പോലെ തുടിൻ എന്ന് വെള്ളത്തിൽ വീണ് എന്തോ റാഞ്ചി പൊങ്ങിയത് പൊന്മാനാണ് കരയിലിടയ്ക്കൊക്കെ ഒരു നരയൻ കൊറ്റി വന്ന് ഒറ്റക്കാലിൽ തപസ് ഇരിക്കാറുണ്ട് സന്ധ്യക്ക് പതുങ്ങി പതുങ്ങി വരുന്ന നാണക്കുടുക്കയായ കുളക്കോഴി ഒളിച്ചു കളയാൻ മിടുക്കിയാണ് ഇവരെല്ലാം ഈ കുളത്തിൻ്റെ മിത്രങ്ങളാണ് നനഞ്ഞു നേർത്ത പുലർമണ്ണിൽ പതിഞ്ഞു കാണുന്ന വിചിത്രങ്ങളും അറിയാത്തവയുമായ നിരവധി കുഞ്ഞു കാലടികളും വരകളും കുറികളുമെല്ലാം ഈ കുളത്തിൻ്റെ കൂട്ടുകാരുടേതാണ് അങ്ങനെയിരിക്കുമ്പോൾ ആരോടും മിണ്ടാതെ ഈ കൈത പോക്കും അതും കാറ്റുപറഞ്ഞാണ് ഞങ്ങളറിയുക ഓടിച്ചെന്ന് നോക്കുമ്പോൾ കരിമുള്ളിനിടയിൽ ഇലച്ചാർത്തിനിടയിൽ ഒരു പിടി നീളത്തിൽ തൊടുത്ത അമ്പിളിക്കീറുകൾ അതിലൊന്നു തൊട്ടാൽ തൊടുന്ന കൈ മണക്കും ആ കയ്യിൽ തൊട്ട കൈയും മണക്കും കാവ് മുടിച്ചാൽ കിണറു പറ്റുമെത്രേ ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് പടിഞ്ഞാറ് നിന്ന് വന്ന വെളുത്ത തൊലിയുള്ളവരും അവരെക്കാളും പരിഷ്കൃതരായ നാടൻ സായിപ്പന്മാരും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നവർ ഉറക്കെ പരിഹസിച്ചു ഞങ്ങൾ നാണിച്ച് മുഖം കുനിച്ചു എന്നിട്ട് മഴുവും വെട്ടുകത്തിയുമായി ഞങ്ങൾ കാവിലേക്ക് കയറി കാവ് വെട്ടി ഞങ്ങൾ കാശാക്കി കുളം നികത്തി ഞങ്ങൾ ബംഗ്ലാവ് വെച്ചു ആരൊക്കെ ചത്തടുങ്ങിയെന്ന് കാണാതെ ഞങ്ങൾ കണ്ണടച്ചു വെള്ളം കോരേണ്ടതുകൊണ്ട് കിണറിനെ മാത്രം ഞങ്ങൾ വെറുതെ വിട്ടു ഈ ഒരു തറവാടല്ല ഈ ഒരു ഗ്രാമം മാത്രമല്ല ഞങ്ങളുടെ ഗ്രാമങ്ങൾ മുഴുവൻ അതിവേഗം പുരോഗമിക്കുകയായിരുന്നു വർഷങ്ങൾ ചിലത് കടന്നുപോയപ്പോൾ വറ്റാത്ത കിണറൊക്കെ വറ്റിത്തുടങ്ങിയപ്പോൾ ഞങ്ങൾ പരസ്പരം നോക്കി എന്തുപറ്റി നമ്മുടെ കിണറുകൾക്കൊക്കെ മനസ്സിൻ്റെ നിഴലിലെങ്ങോ ഇരുന്ന് മുത്തശ്ശി ഓർമ്മിപ്പിച്ചു കാവ് മുടിച്ചാലേ കിണർ വറ്റും ഹ ഹ അന്ധവിശ്വാസം ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു എന്നിട്ട് ഗവൺമെൻറ്റിലേക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചു ഉടൻ തന്നെ ഗ്രാമത്തിലേക്ക് കുടിവെള്ളം എത്തിക്കണം ഞങ്ങളുടെ നേതാക്കന്മാർ പ്രസ്താവനകളിറക്കി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു ഒഴിഞ്ഞ കുടങ്ങളുമായി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ച് ഞങ്ങൾ കയ്യടിച്ചു പിരിഞ്ഞു അന്നു രാത്രി ഫാനിൻ്റെ ചൂടുകാറ്റിന് കീഴിൽ ഉറങ്ങി ഉറങ്ങാതെ കിടക്കുമ്പോൾ അജ്ഞാത തീരങ്ങളിൽ നിന്ന് അവ്യക്തമായ ആവലാതികൾ തേങ്ങലുകൾ ശാപങ്ങൾ നെടുവീർപ്പുകൾ ഒഴുകി വരുന്നു അസ്വസ്ഥമായ തലച്ചോറ് ദുസ്വപ്നങ്ങൾ കണ്ടും കേട്ടും ഉഴലുന്നു വൃക്ഷ ഉലച്ച് ഗംഭീര ശബ്ദത്തിൽ വിളിച്ചു പറയുന്നത് ഞങ്ങൾ കാടുകളുടെ കാവുകളുടെ അതിദേവതകൾ വെട്ടിയും ചുട്ടും നിങ്ങൾ കുടിയിറക്കിയവർ ഈ മണ്ണിന് നിത്യമായ ആർദ്രത നൽകിപ്പോന്നവർ പാറിപ്പോകുന്ന മഴക്കാറുകളെ വിളിച്ചു വരുത്തി പതുക്കെ പെയ്ച്ച് പതുത്തുകനത്ത പ്രതലത്തിലൂടെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് നിങ്ങൾക്ക് വേണ്ടി കാത്തു ഓരോ കാവും ഓരോ കഷ്ണം നിത്യഹരിത വനമായിരുന്നു എന്ന് മനസ്സിലാക്കാത്തവനെ ഞങ്ങളാ പേത്തുവെള്ളം ഉള്ളിൽ സംഭരിച്ച് നേർത്ത ഉറവകളിലൂടെ എന്നും നിങ്ങളുടെ കിണറ്റിലെത്തിച്ചു തന്നവർ ഓരോ നിശ്വാസത്തിലൂടെയും നിങ്ങൾ വിഷം കലർത്തുന്ന ഈ പ്രാണവായുവിനെ ക്ഷണം തോറും ശുദ്ധീകരിച്ച് നിങ്ങൾക്ക് തിരിച്ചു തന്നുകൊണ്ടിരുന്നവർ നിങ്ങളുടെ വേനൽ ചൂടിന് തണുപ്പും മണവും അഴകും നൽകിപ്പോന്നവർ അനന്ത ജീവ ശൃംഖലകളുടെ ചൈതന്യം കാത്തു സൂക്ഷിച്ചു പോന്നവർ എല്ലാം മുടിക്കുന്നവനെ ഈ മണ്ണിൽ ജീവിക്കേണ്ടത് നീ മാത്രമല്ലല്ലോ ഓരോ പുൽനാമ്പും നീർത്തുമ്പിയും പാമ്പും പരുന്തും ഈ ഭൂമിക്ക് വിലപ്പെട്ടതാണ് ഈ ശൃംഖലയിലൊരു കണ്ണി മാത്രമാണ് വിശ്വജേതാവായ നീ ഓർക്കുക നശിപ്പിക്കലിൻ്റെ പാത ചെന്നുമുട്ടുന്നത് സർവനാശത്തിലത്രേ ഭ്രാന്തമായ ഒരു കാറ്റിൽ ഉണങ്ങിയ മരക്കൊമ്പുകൾ തമ്മിൽ ഉരസി തീ പറക്കുന്നത് പോലെ ആ ശബ്ദം ചിലച്ചുയരുമ്പോൾ പണ്ടെന്നോ മറഞ്ഞുപോയ തറവാടിൻ്റെ ചാണകം മെഴുകിയ ചെറുതിണ്ണയിൽ കാലു നീട്ടിയിരുന്ന് നാമം ജപിക്കുന്ന മുത്തശ്ശിയും മുത്തശ്ശി നടുമുറ്റത്ത് നട്ടുവളർത്തിയിരുന്ന നിത്യാർദ്രമായ തുളസിയും കൈകൂപ്പിക്കൊണ്ട് വീണ്ടും വീണ്ടും ഞങ്ങൾക്കു വേണ്ടി മാപ്പിരക്കുന്നത് ഞാൻ കേട്ടു നന്ദി ഏവർക്കും